ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. ആക്ഷൻ്റെ മാത്രമല്ല കോമഡിയുടെയും ഹീറോയാണ് ജാക്കി ചാൻ. ആക്ഷനും കോമഡിയും ചേർന്ന പുത്തൻ സിനിമാ രീതിയിലൂടെ ലോകത്തിൻ്റെ മനം കവർന്ന ജാക്കി ചാൻ്റെ സിനിമകൾ ഇന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും സുപരിചിതമാണ്. ഹോങ്കോങ്ങിൽ 1954 ഏപ്രിൽ 7 ജനിച്ച ജാക്കി ചാൻ 7 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറി. ഈ സമയം ഹോങ്കോങ്ങിലെ ചൈനീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയായിരുന്ന കൊച്ചു ജാക്കി ചാനെ അവർ കൂടെ കൂട്ടിയില്ല. 10 വർഷക്കാലം ജാക്കി ചാൻ അവിടെ സംഗീതവും നാടകവും ആയോധനകലയും പഠിച്ചു. 10-ാം വയസ്സിൽ ജാക്കി ചാൻ തൻ്റെ ആദ്യ സിനിമയിൽ അഭിനയിച്ചു. ചിത്രത്തിൻ്റെ പേര് ബിഗ് ആൻഡ് ലിറ്റിൽ ഹോങ് ടിൻ ബാർ. ബിരുദം നേടിയ ശേഷം ജാക്കി ചാൻ സിനിമയിലെ സംഘടന സഹായിയായി ജോലി ചെയ്തു. ബ്രൂസ്ലിയുടെ ഫിസ്റ്റ് ഓഫ് ഫ്യൂറി സിനിമയായിരുന്നു ആദ്യത്തേത്. കുറച്ചു കാലത്തിനകം ഹോങ്കോങ്ങിലെ സിനിമാ വ്യവസായം പ്രതിസന്ധിയിലാവുകയും ജാക്കി ചാൻ തൻ്റെ മാതാപിതാക്കളോടൊപ്പം ഓസ്ട്രേലിയയിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. ബ്രൂസ്ലിയുടെ മരണശേഷം ജാക്കി ചാൻ ബ്രൂസ്ലി മാതൃകയിലുള്ള ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും അവയെല്ലാം പരാജയമായി. തുടർന്ന് കോമഡിയും ആക്ഷനും മിക്സ് ചെയ്ത് അദ്ദേഹം പരീക്ഷിച്ച പുതിയ സിനിമാ രീതി വൻ വിജയമായി. 1978 പുറത്തിറങ്ങിയ എ സ്നേക്ക് ഇൻ ദ ഈഗിൾ ഷാഡോ ആയിരുന്നു ജാക്കി ചാൻ്റെ ആദ്യത്തെ ഹിറ്റ് സിനിമ. ഡ്രങ്കൻ മാസ്റ്റർ, ദ ഫിയർലെസ് ഹൈന, ഹാഫ് ഓഫ് എ ലോഫ് ഓഫ് കുങ്ഫു, ദ യങ് മാസ്റ്റർ, പ്രോജക്ട് എ, പോലീസ് സ്റ്റോറി, ആർമർ ഓഫ് ഗോഡ് എന്നീ സിനിമകളോടൊപ്പം അദ്ദേഹം ഹോങ്കോങ്ങിലെ സൂപ്പർ താരമായി. പിന്നീട് ഹോളിവുഡിലും ജാക്കി ചാൻ തരംഗമായി. റംബിൾ ഇൻ ദ ബ്രൗൺസ്, പോലീസ് സ്റ്റോറി സൂപ്പർ കോപ്പ്, മിസ്റ്റർ നൈസ് ഗൈ, ഹൂ ആം ഐ, റഷ് അവർ, ഷാങ്കായ് നൂൺ, ദ കരാട്ടെ കിഡ് തുടങ്ങിയവയാണ് ജാക്കി ചാൻ്റെ ലോക പ്രശസ്തമായ ഹോളിവുഡ് ചിത്രങ്ങൾ.